നമസ്കാരം. നേപ്പാൾ ആകട്ടെ ഈ മൺസൂൺ കാലത്ത് ഉണ്ടാക്കിയൊരു നേട്ടം, അതും ഇന്ത്യ ഉപയോഗിച്ചുകൊണ്ട് ആ നേട്ടം സ്വന്തമാക്കിയ ഒരു വാർത്തയാണ് നിലവിൽ ദേശീയ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും ആദ്യമുണ്ടാകുന്ന ഒരു ചിന്ത, എങ്ങനെയാണ് മൺസൂൺ സീസണിൽ നേട്ടം ഉണ്ടാക്കുന്നത്, രണ്ടാമതായി എങ്ങനെ ഇന്ത്യ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കും. വളരെ വ്യക്തമാണ്, ഇന്ത്യയിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഊർജ ഉപഭോഗത്തിന് തന്നെയാണ്. പ്രധാനമായും വൈദ്യുതി, മറ്റൊന്ന് ഫോസിൽ ഇന്ധനങ്ങൾ. ഇതിന് രണ്ടിനും വലിയ ക്ഷാമം തന്നെയാണ് നാം നേരിടുന്നത്. ക്ഷാമം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഉപഭോഗം കൂടുന്നത് കൊണ്ട് തന്നെയാണ് ക്ഷാമം ഉണ്ടാകുന്നത്. കേരളത്തിലടക്കം ലോഡ് ഷെഡിങ്ങും മറ്റ് നടപടികളുമൊക്കെ ചിലപ്പോൾ നടപ്പിലാക്കേണ്ടി വരുമെന്ന് ഈ ചൂടുകാലത്ത് ഏവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സമാനമായ സാഹചര്യം ലോഡ് ഷെഡിങ്ങും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇടയ്ക്കിടയ്ക്കായി ഏർപ്പെടുത്താറുമുണ്ട്. ഈ ഘട്ടത്തിലാണ് വൈദ്യുതി ഇന്ത്യക്ക് വിറ്റഴിച്ചുകൊണ്ട് നേപ്പാൾ കൂടുതൽ ലാഭമുണ്ടാക്കിയിരിക്കുന്നത്. നേപ്പാളിലെ ഉൽപ്പാദനം കൂടിയതും ഉപഭോഗത്തിലെ കുറവ് സംഭവിച്ചതും മൂലമാണ് അവിടെ അധികം വന്ന വൈദ്യുതി ഇത്തരത്തിൽ ഇന്ത്യക്ക് വിറ്റഴിക്കാൻ അവർ തയ്യാറായത്. ഇതിലൂടെ വലിയ ലാഭമാണ് നേപ്പാൾ നിലവിലുണ്ടാക്കിയിരിക്കുന്നത്. നദീതട പദ്ധതികളിൽ നിന്നായി രാജ്യത്ത് ആവശ്യത്തിൻ്റെ അധികമായി അവർക്ക് വൈദ്യുതി ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ അധികം വന്ന വൈദ്യുതി മറ്റു രാജ്യങ്ങൾക്ക് നൽകാം, പ്രധാനമായും ഇന്ത്യക്കായി നൽകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ കടക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ മുതൽ നവംബർ വരെ ഇന്ത്യക്ക് നേപ്പാൾ ഇത്തരത്തിൽ വൈദ്യുതി നൽകിയിരുന്നു. ഹിമാലയൻ നദികൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് നേപ്പാളിൽ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗവും ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ഭൂഘടന പരിശോധിക്കുമ്പോൾ തന്നെ കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയുന്നത് ഈ ജലവൈദ്യുത പദ്ധതികളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് പരമാവധി അതിനെ ഉപയോഗിക്കുകയും അത് വളരെ കുറച്ചു മാത്രം ഉപയോഗിച്ച് തന്നെയാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അതുതന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചും അത് കൂടുതൽ മെച്ചപ്പെട്ടതായി മാറിയത്. കുറച്ച് മുൻപ് വരെ നൽകിയിരുന്ന 400 മെഗാവാട്ട് വൈദ്യുതി 600 മെഗാവാട്ടായി അവർ ഉയർത്തിയിരിക്കുന്നു എന്നാണ് നേപ്പാൾ ഇലക്ട്രിസിറ്റി അതോറിറ്റി അംഗം സുരേഷ് ഭട്ടാരായി അന്താരാഷ്ട്ര ഏജൻസികളോട് പറഞ്ഞിരിക്കുന്നത്. നേപ്പാളിൽ വൈദ്യുതിയുടെ ഉപഭോഗം തണുപ്പ് കാലത്താണ് സാധാരണഗതിയിൽ വർദ്ധിക്കുന്നത്. ചൂടുകാലത്ത് ഉപഭോഗം എന്തായിരുന്നാലും കുറവാണ് സംഭവിക്കുന്നത്. നേരെ തിരിച്ച ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികമായി അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ആവശ്യാനുസരണം മറ്റു രാജ്യങ്ങൾക്ക് കൂടി വിതരണം ചെയ്യുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പ്രധാന വരുമാന മാർഗമായി കൂടി വൈദ്യുതി വിതരണം അവർ നോക്കി കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 1200 കോടി രൂപയുടെ വൈദ്യുതിയാണ് നേപ്പാൾ ഇന്ത്യക്കായി നൽകിയത്. അത്രയധികം വലിയൊരു മേഖലയായി, അല്ലെങ്കിൽ ഒരു വലിയ വ്യവസായമായി തന്നെ അവർ വൈദ്യുതിയെ മാറ്റിയിരിക്കുന്നു. മൺസൂൺ കൂടുതൽ കനക്കുമ്പോൾ ഹിമാലയൻ നദികളിൽ നിന്നും വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചെടുക്കാനായി സാധിക്കും. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായി തന്നെയാണ് നേപ്പാൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. അങ്ങനെ മൺസൂൺ കാലം എങ്ങനെ നേട്ടത്തിൻ്റെ കാലമായി മാറ്റാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഗവേഷണം നടത്തുകയാണ് നേപ്പാൾ.